സകുടുംബത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്ന അതിഥി എന്ന് പറയുന്നത് ജിജി ആൻഡ് ഷീബ ഫാമിലിയാണ്. അവരുടെ രണ്ട് മക്കളാണ് ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത്. ഇവർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ നാട്ടിൽ നടന്ന പ്രളയത്തിൽ അകപ്പെട്ട് 4 ദിവസം ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഒരു അവരുടെ വീട്ടിൻ്റെ ടെറസിൽ കഴിയുകയും നമ്മുടെ ധീരരായ മത്സ്യത്തൊഴിലാളികൾ അവരെ കണ്ടെത്തി രക്ഷപ്പെടുത്തുകയും ചെയ്ത, അങ്ങനെ വലിയ ഒരു മരണത്തെ മുന്നിൽ കണ്ട് മരണത്തെ ഫേസ് ചെയ്ത് ഇപ്പോൾ ഇവിടെ തിരിച്ചെത്തിയ ഫാമിലിയാണ്. അവരുടെ ഈ അനുഭവം ശ്രദ്ധിച്ച് കേൾക്കണം. അത് ഒരുപാട് നമുക്കതിൽ നിന്ന് പഠിക്കാനുണ്ട്. ഈ ഇന്നത്തെ സകുടുംബം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകുന്നു കരുന്നു. ഈ സകുടുംബം ഒരു സ്പെഷ്യൽ സകുടുംബമാണ്. അവർ ഫേസ് ചെയ്ത ആ ഒരു ദുരന്ത അനുഭവം അവരോട് തന്നെ ചോദിച്ചാൽ ആദ്യമായിട്ട് സകുടുംബത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഇവിടെ തിരിച്ചെത്തി ഈ വിശേഷങ്ങൾ പങ്കുവെക്കാൻ NTV പ്രേക്ഷകരോടൊപ്പം ചേർന്നതിന് ഒരുപാട് നന്ദി. ജിജിയിൽ നിന്ന് തുടങ്ങാം. ഈ മഴ തുടങ്ങിയ സമയത്ത് നിങ്ങൾ വെക്കേഷന് പോയപ്പോഴാണ് അതോ നിങ്ങൾ നാട്ടിലെത്തിയിട്ട് കുറെ എത്ര ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു? ഞാൻ 2-ാം തീയതിയാണ് ഞാൻ നാട്ടിൽ പോകുന്നത്. അതിൻ്റെ ഒരാഴ്ച മുമ്പ് തന്നെ വൈഫും കുഞ്ഞുങ്ങളും അവർ നാട്ടിലേക്ക് നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് മഴയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ ചൂട് നിന്നും നാട്ടിലായിട്ട് ചെല്ലുമ്പോൾ മഴ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണല്ലോ. മഴ പെയ്യണമെന്ന് പ്രാർത്ഥിച്ച നമ്മൾ പോയത്, ഇവിടുന്ന് ചെല്ലുമ്പോൾ മഴ പെയ്യണമെന്ന് പ്രാർത്ഥിച്ച. അപ്പം അത് ശനിയാഴ്ച ഞാൻ വെള്ളിയാഴ്ച രാവിലെ അവിടെ ചെല്ലുന്നു. രണ്ടു ദിവസം എൻ്റെ ബ്രദറും കുടുംബവും കുമളിയിലാണ്. എൻ്റെ എൻ്റെ അമ്മയും എൻ്റെ അനിയൻ്റെ കൂടെ. അപ്പം അവിടെ ഞങ്ങൾ പോയി. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ സന്തോഷമായിട്ട് മടങ്ങി വന്നു. അപ്പം വൈഫിൻ്റെ മദറിന് എൻ്റെ മദർ ലോയ്ക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അതുകൊണ്ടാണ് ഇവർ ആഴ്ച നേരത്തെ പോകുന്നത് ഓപ്പറേഷൻ. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വീട്ടിൽ വിശ്രമിക്കാം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ചു വന്നു. ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ പോക്കുന്നതിന് ഞങ്ങൾ ഒത്തിരി കാൽക്കുലേഷനും കൂടെ പോയത്, ഒത്തിരി പ്ലാനിങ്ങുമായിട്ടാണ്. അതായത് ഞങ്ങൾക്കൊരു വീട് പണിയാനുള്ള ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ ഒരു പ്ലാനിങ് കൂടെ പോയത്. അപ്പോൾ സാധാരണഗതിയിൽ ഞങ്ങൾ ഒരാഴ്ചയ്ക്കാണ് പോകുക. അതുകൊണ്ട് ഈ ആഴ്ച 2 ആഴ്ച താമസിക്കാമെന്ന് കരുതി. ശരി. അപ്പം വീട് പണിയാനുള്ള പ്ലാന്, അപ്പോൾ അതിൻ്റെ കോൺട്രാക്ട് നേരത്തെ അയച്ചു തന്നിരുന്നു. കോൺട്രാക്റ്റുമായിട്ട് സൈൻ ചെയ്യണം. പിന്നെ നമുക്ക് കുറച്ച് അപ്പുറത്ത് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്, അവിടെ മതിൽ കെട്ടുന്ന പരിപാടി, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉള്ളത് കൊണ്ട് ചെന്ന പിറ്റേ ദിവസം തന്നെ അമ്മയെ പോയി കണ്ടിട്ട് തിരിച്ച് ഇവിടെ വന്ന്. അപ്പോൾ ഇത് എൻ്റെ വൈഫിൻ്റെ വീടാണ്. ഓക്കെ. അപ്പോൾ എൻ്റെ നമ്മൾ സ്ഥലം വാങ്ങിക്കുന്നത് അതിനോട് അടുത്ത് തന്നെയാണ്, ചേർന്ന് തന്നെയാണ്. അപ്പോൾ അവിടെ തന്നെ ആയതുകൊണ്ട് അവിടെ താമസിച്ചു കൊണ്ടാണ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ താമസിച്ച് ഈ പരിപാടി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം തിങ്കൾ ആഴ്ച കഴിഞ്ഞു. ഞായറാഴ്ച തൊട്ടേ നല്ല കനത്ത മഴയുണ്ട്. ഓക്കെ. അപ്പം കുഞ്ഞുങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് മഴയത്തൊന്ന് കറങ്ങി കുളിക്കണം, നമുക്കൊന്ന് പോയി കളിക്കണം എന്നൊക്കെ പിള്ളേരിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞൊക്കെ ഈ വലിയ മഴ കഴിയട്ടെ നമുക്ക് ഇറങ്ങാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കും. അപ്പൊ തിങ്കളാഴ്ച രാവിലെ തന്നെ ഇലക്ട്രിസിറ്റി പോയി. നാട്ടിലെ സ്ഥിതി അറിയാമല്ലോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പം ഈ റീചാർജ് ചെയ്യുന്ന ഒരു പോർട്ടബിൾ ഫാനൊക്കെ കൊണ്ടാണ് പോയത്, കാരണം നാട്ടിലെ സ്ഥിതി അറിയാതെ. അപ്പൊ ഇതൊക്കെ ആയിട്ട് പോയി. ആ തിങ്കളാഴ്ച തന്നെ കറണ്ട് പോയി. തിങ്കളാഴ്ച കറണ്ട് പോയിട്ട് വൈകിട്ട് എപ്പോഴോ വന്നു. അപ്പോൾ ആദ്യമേ ചെയ്തത് മോട്ടർ അടിച്ചു. അപ്പോൾ നമ്മൾ ഈ ചൂട് ഈ AC ഇരുന്നിട്ട് നാട്ടോട് ചെല്ലുമ്പം ആ ഒരു ഹ്യൂമിഡിറ്റി കാരണം 2-3 പ്രാവശ്യം കുളിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിൽ കയറി 1 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഒരു ടാങ്ക് വെള്ളമാണ് പുള്ളിയുടെ ആവശ്യം. അപ്പോൾ പിള്ളേരായിട്ട് ഈ ചൂട് ഉള്ളതുകൊണ്ട് 2-3 പ്രാവശ്യം കുളിക്കുന്നതുകൊണ്ട് ഈ ടാങ്ക് വെള്ളം കുറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇല്ല, കാരണം നമുക്ക് ഇങ്ങനൊരു ദുരന്തം വരുന്നു. അപ്പം തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെ അമ്മയും മമ്മിയും കൊണ്ട് അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞത് PBS എറണാകുളത്ത്. അപ്പം അവിടെ ഒരു ചെക്കപ്പിന് കൊണ്ടുപോകേണ്ടതുകൊണ്ട് പോസ്റ്റ് ഓപ്പറേഷൻ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയി വൈകുന്നേരം. അപ്പം എൻ്റെ അനിയൻ വിളിച്ചു പറഞ്ഞു, അവരെല്ലാം കൂടെ കുടുംബമായിട്ട് വീട്ടിലേക്ക് വരുന്നു, അവർ കുമളിയിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനെ വിളിച്ചു പറഞ്ഞു, നീ വഴിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ വരണ്ട, സാരമില്ല, നമ്മൾ കണ്ടതാണല്ലോ. പക്ഷെ എന്നാലും അവന് വരണമെന്നുള്ള ആഗ്രഹം പറഞ്ഞ് വഴി കുഴപ്പമൊന്നുമില്ല. കാരണം അവർ വരുന്ന വഴി എന്ന് പറഞ്ഞാൽ എരുമേലി റാന്നി ആ വഴിയാണ്, വെള്ളം കയറുന്ന സ്ഥലങ്ങൾ വെള്ളം കയറുന്ന സ്ഥലം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവർ രാത്രി വന്ന് ഞങ്ങളും മടങ്ങി രാത്രിയിലെത്തി. എല്ലാവരും ഭയങ്കര കന്ന് കറണ്ടില്ല, കറണ്ടില്ലാത്തതുകൊണ്ട് ഈ എല്ലാ ഫാമിലി അംഗംസ് ഉള്ളത് കൊണ്ട് ഉള്ള എമർജൻസി മുഴുവൻ കത്തിച്ചു വെച്ചേക്കുക. കാരണം നമുക്ക് രാവിലെ കറണ്ട് വരും, ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല രാവിലെ കറണ്ട് വരും, മറ്റു പ്രശ്നങ്ങളൊന്നും. അപ്പം ഈ ഫോണിന്റെ ചാർജ് തീരുന്നതും ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇത് പിന്നെ രാത്രി മുഴുവനും മറ്റേ ഫാനും വർക്ക് ചെയ്യുന്നു പിള്ളേർക്ക് ഉറങ്ങാൻ വേണ്ടി. അപ്പോൾ രാത്രി ഒരു ആഘോഷമാണ്. ഓക്കെ. അവൻ കഴിച്ച രാത്രി ചൊവ്വാഴ്ച, അപ്പം ബുധനാഴ്ച രാവിലെ അവൻ പറഞ്ഞത് ഞാനെന്നാ പോവാ ചേട്ടാ, ഞാനെന്നാ പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നീ കുറച്ചുകൂടെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് പോയാൽ മതി, അതെല്ലാം വന്നതല്ലേ. അപ്പോൾ അവൻ പറഞ്ഞ് കാര്യം ചെയ്യ്, എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് നോക്കാം റാന്നിയിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാം. അപ്പം ഇവനെ പോകുന്നത് നീട്ടിവെക്കാനാണ് ഞാനീ പറഞ്ഞത്, നീ റാന്നിയൊക്കെ വിളിച്ച് നോക്കാം വെള്ളമുണ്ടേ പോകണ്ട. അപ്പം റാന്നി വിളിച്ചിട്ട് ഇവൻ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു റാന്നി ഇട്ടിയപ്പാറ എന്ന സ്ഥലമുണ്ട്, അവിടെ ആ മെയിൻ സിറ്റി മുഴുവൻ വെള്ളത്തിലാണ്. ഓ, ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, അപ്പം നിങ്ങൾ വരുന്ന ബുദ്ധിമുട്ടാണ്, ബുദ്ധിമോശമാണ്, നിങ്ങളിപ്പോൾ വരണ്ടെന്ന്.
പപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ അല്ല സേഫ്, ഇങ്ങനെ പോകുന്നത് ഇവിടെ നിന്നു. അതെ, അന്ന് വൈകുന്നേരമായപ്പോഴത്തേക്കും പുറത്ത് റോഡിലൊക്കെ അപ്പൊ മഴ പെയ്യല്ല, അവരോട്ടെ മഴ പെയ്യ, അപ്പൊ മഴ പെയ്യുന്നത് കൊണ്ട് റോഡിലൊക്കെ വെള്ളം കെട്ടി നിൽപ്പുണ്ട്. കുഞ്ഞുങ്ങൾ മഴയത്ത് കളിക്കാൻ വേണ്ടി റോഡിലേക്ക് ഞാൻ വിട്ടു, നിങ്ങൾ പോയി കളിച്ചു. ഇങ്ങനെ ഒരു നനയിലാവുന്ന പ്രതീക്ഷ ചെറിയാളുടെ ചിരി നോക്ക് ഇറക്കി വിട്ടു. ഇപ്പൊ നമുക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ട്, മനസ്സിലാവും. പിള്ളേരെ പിന്നെ ഞങ്ങൾ പോയി കളിച്ചു. അപ്പൊ ഞാനും വൈഫും കൂടെ കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്, അനിയനും കുടുംബം ഒന്നും പോകുന്നില്ലല്ലോ, കുറച്ച് അരിയും സാധനമൊക്കെ വാങ്ങാം. അപ്പൊ തൊട്ടപ്പുറത്ത് മഴയാണെങ്കിൽ അപ്പൊ അവർക്ക് പോകാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ പോയി കുറച്ച് അരിയും സാധനങ്ങളൊക്കെ വാങ്ങി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പം ഈ ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത് ചെങ്ങന്നൂരിനും പരുമലയ്ക്കും ഇടയ്ക്കുള്ള സ്ഥലമാണ് പാണ്ഡനാട് എന്ന് പറയുന്നത്. പാണ്ഡനാട്. അപ്പം അവിടെ സാധാരണഗതിയിലും വെള്ളം കയറാറില്ല, കാരണം അവിടെ എല്ലാം പമ്പയാർ അടുത്ത് തന്നെ ഉണ്ടെങ്കിലും മുഴുവൻ ബണ്ട് കെട്ടിയേക്കുക. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് കയറില്ല വെള്ളം. അപ്പൊ അവിടെ വരുമ്പം ആളുകള് റോഡിൽ വെള്ളമുണ്ട്, കലങ്ങിയ വെള്ളം കണ്ടപ്പോ ഞാൻ ശിവയോട് പറഞ്ഞു ഇത് പെയ്ത്ത് വെള്ളമല്ല, ഇത് ആറ്റിലെ വെള്ളമാണ്. അപ്പൊ നിർത്തി ചോദിച്ചപ്പോ പറഞ്ഞു ബണ്ട് പൊട്ടി വെള്ളം കയറുന്നുണ്ട്. അപ്പൊ നമ്മുടെ വിചാരം നമ്മുടെ വീടിന്റെ അടുത്തൊന്നും അല്ലത്, കുറെ അപ്പുറത്താ. അപ്പൊ നമ്മുടെ വലിയ വണ്ടിയാണ്, ഞങ്ങൾ വിട്ടുപോയി കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാല് അവന്റെ വണ്ടി എന്റെ ഫാദറിനോട് വണ്ടിയും എടുത്ത് പുറത്ത് അപ്പുറത്ത് ഷെഡുണ്ട്, കുറച്ച് ഉയർന്ന സ്ഥലം, അവിടെ കിട്ടു. എന്റെ വലിയ വണ്ടി വലിയ വണ്ടിയായത് പോർച്ചിനകത്തേക്കും കയറ്റി കിട്ടും. നിങ്ങൾ ആരും പോകണ്ട, എല്ലാവരും ഉണ്ടല്ലോ, ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച്. കറണ്ട് ഇല്ല എന്നുള്ള കാര്യം ശരിയാണ്. അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി ഫുള്ള് ചാലുമാണ് എല്ലാ മുറിയിലും, ഉള്ള എമർജൻസി ലൈറ്റെല്ലാം കത്തിച്ചു. വൈകുന്നേരമായി കഴിഞ്ഞപ്പം കുറച്ച് വെള്ളം ഗേറ്റിനകത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഫാദറിനോട് ചോദിച്ചു അപ്പൊ വെള്ളം കയറുന്നുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്ത് മാറ്റേണ്ടതുണ്ടോ. എന്നോട് പറഞ്ഞു പോലെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ വെള്ളം കയറില്ല. പുള്ളി പറഞ്ഞൊരു കാര്യം വെച്ചാൽ എന്റെ ഫുള്ള് എന്റെ പിന്നെ പറഞ്ഞു എന്റെ ഫാദറിന്റെ കാലത്ത് പോലും ഇവിടെ അങ്ങ് വെള്ളം കയറിട്ട് ഈ വയസ്സിനിടയിൽ പുള്ളി അങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആവശ്യത്തെ പറ്റി പേടിക്കൊന്നും വേണ്ട, ഓക്കെ വെള്ളം കയറില്ല എന്നല്ലോ പറഞ്ഞ് നമ്മളെല്ലാം കൂടെ എല്ലാവരും കൂടെ കയറി. ഞങ്ങള് മുകളിലത്തെ നിലയിലാണ് രണ്ട് ബെഡ്റൂം, താഴെയാണ് രണ്ട് ബെഡ്റൂം. മുകളിലത്തെ നിലയിലേക്ക് ഞങ്ങളെ ഫാമിലി, അനിയനും ഫാമിലി, മമ്മി, ഞങ്ങളവിടെ മുകളിലേക്ക് പോയി. ഫാദറിലോയും മദറിലോയും അവർ താഴത്തെ, മമ്മി ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അവർ അവിടെ ഉറങ്ങാൻ കിടന്നു. അപ്പൊ എനിക്ക് രണ്ട് പട്ടികളുണ്ട് വീട്ടിൽ. അപ്പൊ ഇതിന് രണ്ടിനും പുറത്താണ് നമ്മൾ പൊട്ടിയത്, കിച്ചണിന്റെ പുറയിലാണ്. മറ്റൊരു കൂടൊക്കെ ഉണ്ടാക്കി അങ്ങനെ. ഇപ്രാവശ്യം ഞങ്ങൾ എനിക്ക് നായ ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ നമുക്ക് വളർത്താൻ പറ്റാത്തത് കൊണ്ട് അതിനെ ഞാൻ മിക്കവാറും 3 മാസം കൂടെ പോകും, മിക്കവാറും ഇതിനെ കാണാൻ വേണ്ടി മാത്രമായിട്ട് പോകാറുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പം 8 കിലോ പിന്നെ നായ്ക്കുള്ള ഫുഡും വാങ്ങിയാ പോയാ. വീട്ടിലേക്കുള്ള ആളുകൾക്കുള്ളതിനെക്കാട്ടിലും മറ്റുള്ളവർക്കുള്ള സാധനങ്ങളെക്കാളും കൂടുതൽ പെഡിഗ്രിയൊക്കെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. അത് വാങ്ങി അത് ഇവരുടെയും കൂടുതൽ. ഇവര് രസം, ഇവര് പോയപ്പം 1 കിലോ എക്സസ് ഉണ്ടായിരുന്നു. അത് എക്സസ് 1 കിലോ 80 ദിർഹംസ് എങ്ങാണ്ട് എയർപോർട്ടിൽ, ഷാർജ എയർപോർട്ടിൽ അടച്ചിട്ട് ഇങ്ങോട്ട് പട്ടികളുടെ തീറ്റ കളഞ്ഞില്ല. 34 ദിർഹംസിന്റെ സാധനത്തിന് 80 ദിർഹംസാണ് അതിനെ കൊണ്ടുപോയി. ഞാൻ പോയപ്പോൾ ഇത് തന്നെ കൊണ്ടുപോയത്. അങ്ങനെ നമ്മൾ നോക്കുന്ന അപ്പം ഇതിന് രണ്ടും പുറത്തുണ്ട്. ഞങ്ങൾ കിടന്ന് രാത്രി ഒരു 2:30 ആയി കഴിഞ്ഞപ്പം നായയുടെ ഒരു കൊരക്കല്ല, ഒരു കരച്ചിലാണ് കേൾക്കുന്നത്. എന്തോ കണ്ട് പേടിച്ച പോലെ കരയുന്ന പോലെ ഒരു കരച്ചിൽ. അപ്പൊ വൈഫോട് ഞാൻ പറഞ്ഞു നായ താഴെ കരയുന്നുണ്ടല്ലോ, നമുക്കൊന്ന് പോയി നോക്കാനുള്ളതാണ്. അപ്പൊ അനിയനും എഴുന്നേറ്റു, കാരണം അതുപോലത്തെ ഒരു കരച്ചിലാണ്, പേടിച്ച് കരയുന്ന പോലെ. അപ്പൊ ഞങ്ങള് താഴേക്ക് ഇറങ്ങി, സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്നു. അപ്പൊ ലൈറ്റ് ഇല്ല. അപ്പം ഒരു പിന്നെ എമർജൻസി ലാമ്പ് കിട്ടി, അത് എടുത്ത് ഞങ്ങൾ താഴേക്ക് വരികയാണ്. ഇവിടെ ഞാൻ പിള്ളേരെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, കാരണം ഓൾറെഡി താഴെ പറഞ്ഞ ഓണാക്കി വെച്ചേക്കുക രാത്രി മുഴുവൻ. രാത്രി മുഴുവൻ എന്തിനാ ഇതിങ്ങനെ? അവൻ പറഞ്ഞു ഞങ്ങൾ മുകളിലോട്ട് കാട്ട് താഴോട്ട് ഇറങ്ങാനാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിള്ളേരെ തട്ടി വീടുന്നൊക്കെ പറഞ്ഞു. ഞങ്ങള് മെയിൻ ഡോർ തുറന്ന് ഞാൻ പുറയിലത്തെ കിച്ചണിന്റെ സൈഡിലേക്ക് പുറയിലേക്ക് പോവാണ്. പുറയിൽ നിന്ന് എന്തിനാ, എന്തുകൊണ്ടാണ് പട്ടി കുരയ്ക്കുന്ന അറിയാം, കരയുന്നെന്ന് അറിയാൻ പറ്റി അങ്ങോട്ട് പോകും. അങ്ങോട്ട് ഞാൻ തിരിഞ്ഞു ഉടനെ ഡോർ തുറന്നിട്ട് അനിയൻ എന്നെ വിളിച്ചു. പിന്നെ പുള്ളി എന്നെ ജീച്ച എന്നാണ് വിളിക്കുന്നത്. ജീച്ച ഇങ്ങോട്ട് ഓടി വന്നിരുന്നു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ആ ലെവലില് 3 സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് കയറുന്നത്. അപ്പൊ സിറ്റ് ഔട്ടിന്റെ ലെവലിൽ താഴെ വെള്ളം നിൽക്കുക. എന്റെ കാറിന്റെ അതൊരു സ്കോർപ്പിയോ ആയിരുന്നു, ഹൈറ്റ് ഉള്ള വണ്ടിയാണ്. അതിന്റെ ടയറിന്റെ പകുതി ലെവലിൽ കൂടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പൊ നല്ല ഒഴുക്ക, മഴ പെയ്ത വെള്ളം പോകുന്ന വെള്ളം നിൽക്കുകയല്ല, ശരിക്കും ഒഴുകുകയാണ്. മഴ പെയ്ത വെള്ളത്തിലല്ല, വെള്ളം കയറി ഇങ്ങനെ ഒഴുകുകയാണ്. ഞങ്ങള് ഗേറ്റ് ലോക്ക് ചെയ്ത് വെച്ചേക്ക്, കൂട്ടിയേക്ക്, രാത്രിയാവുമ്പോൾ വണ്ടിയെല്ലാം കിടക്കുന്നത് കൂട്ടിയിട്ടേക്ക്. അപ്പൊ ഞാന് ശരിക്കും പറഞ്ഞു നായ തുറന്ന്, പട്ടിയെ തുറന്നു വിടണ്ടത്. അന്ന് ഞങ്ങളെല്ലാം കൂടെ വർത്തമാനം പറഞ്ഞിരുന്നുണ്ട് തുറന്നുവിടാൻ മറന്നുപോയി രാത്രിയില്ല, അതുകൊണ്ട് അതിന് തുറന്നുവിടാൻ പറ്റും. അവന് ഞാൻ പറഞ്ഞ കാര്യം എന്നെ തുറന്നുവിടട്ടെ, അതിനെ തുറന്നുവിട്ടേക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കിച്ചന്റെ സൈഡിലോട്ട് പോയി. അപ്പം കിച്ചന്റെ സൈഡിലോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു നായ ഞാൻ തുറന്നുവിട്ടു, അതൊരു ലാഭമായിരുന്നു. അവനെ ഞാൻ തുറന്നുവിട്ടു, തുറന്നുവിട്ട് അടുത്തതിനെ തുറന്നുവിടാൻ എനിക്ക് പറ്റിയില്ല. അപ്പോഴത്തേക്ക് വെള്ളം വീടിനകത്തൂടെ കയറി പുറത്തെത്തി. അങ്ങനെ വന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ
ഇവരെന്നെ വിളിച്ചിട്ടുണ്ട്. വിളിച്ചിട്ട് ഞാൻ തിരിഞ്ഞെന്നാൽ പുറത്ത് പുറയിൽ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കിച്ചണിൻ്റെ സൈഡിലോട്ട് തിരികെയും ഭയങ്കര ഒരു ശബ്ദം കിട്ടിയത്, കാ നടപ്പിക്കുന്ന ഒരു ശബ്ദം. അത് കേൾക്കുകയും നമ്മൾ ഈ പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ നിൽക്കില്ലേ കടലിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ തിരയടിച്ചു വരുന്നത് പോലെ ഈ എൻ്റെ ഈ അരയറ്റം ലെവൽ വെള്ളമാണ് കയറി വരുന്നത്. അതായത് കുറേശ്ശെ കയറുകയല്ല, ഒറ്റയടിക്ക് ഈ ലെവൽ വെള്ളം ഇങ്ങനെ വരിക. ഈ ശബ്ദം കേട്ടത് പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് പൊളിഞ്ഞ് മതിലും പൊളിഞ്ഞ് വീണ ശബ്ദമാണ് ഞാൻ കേട്ടത്. അത്രയ്ക്ക് ഫോഴ്സിലാണ് വെള്ളം കന്നെ. നമ്മുടെ ഓപ്പോസിറ്റ് റോഡിൻ്റെ ഓപ്പോസിറ്റുള്ള വീടിൻ്റെ മതിൽ പൊളിഞ്ഞു, അത് വന്നു നമ്മുടെ ഇതിലടിച്ചു, ഗേറ്റ് തുറന്നു പോയി, എമ്മിട്ട് സൈഡിൽ നമ്മുടെ കോമ്പൗണ്ട് വാളിൻ്റെ ഒരു ഭാഗം പൊളിഞ്ഞു പോയി. ആ അടിയിൽ ആ ശക്തിക്ക് വന്ന് വീടിൻ്റെ ഭിത്തിയിൽ അടിച്ച് അടിച്ച് ഡോറ് തുറന്ന് കിടക്കുകയായതുകൊണ്ട് ആ വെള്ളം കയറി വന്ന് ഞാൻ വെള്ളത്തിനകത്തേക്ക് വീണു. അവൻ എഴുന്നേറ്റ് കാരണം അത്ര ഫോഴ്സിലാണ് വരുന്നത്. പിന്നെ എഴുന്നേറ്റ് അപ്പം തന്നെ ഞാൻ ഷിബയോട് പറഞ്ഞു, മമ്മിയും കുട്ടിക്കൊണ്ട് നിങ്ങൾ മുകളിലോട്ട് പോകും കയറ്. അമ്മരും അപ്പ പറയുന്നുണ്ട് ഏയ് ആ അത്രയും മുകളിലോട്ട് ഇനി കയറില്ല. അപ്പം ഞാൻ പറഞ്ഞു അപ്പം ഡോക്യുമെന്റ്സ് എന്തെങ്കിലും കൊണ്ടൊക്കെ എടുക്കുക. ദൈവാധീനം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ വീട് പണിയാൻ പോയതുകൊണ്ട് ഉള്ള ആധാരം എല്ലാം എടുത്ത് ഒരു സ്ഥലത്ത് ഒന്നിച്ച് വെച്ചേക്കുക. കാരണം നമുക്ക് കുറച്ച് പ്രോപ്പർട്ടി അവിടെ എവിടെയൊക്കെ ഉണ്ട് അതിലെല്ലാം എടുത്ത് പഞ്ചായത്തിൽ നിന്ന് കിട്ടി ഇവര് കോൺട്രാക്ട് രണ്ടു ദിവസം മുമ്പാണ് വീടിന്റെ കോൺട്രാക്ട് സൈൻ ചെയ്തത്, കോൺട്രാക്ട് കൊടുക്കാൻ വേണ്ടി സൈൻ ചെയ്തത്. അപ്പൊ ഇതിൽ ഒന്നിച്ച് വെച്ചേക്കുക. അപ്പൊ ഈ ഡോക്യുമെന്റ്സ് എല്ലാം ഒന്നിച്ചെടുത്തു. ഒന്നിച്ചെടുത്തിട്ട് സാധാരണഗതിയിൽ ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരുടെയും പാസ്പോർട്ട് മമ്മിയുടെയിലാണ് കൊടുക്കുക. അന്ന് മമ്മിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് ഈ പാസ്പോർട്ടൊക്കെ മാറി മാറ്റി ചെയ്യാം. മമ്മിയുടെ ബാഗ് എടുത്താണല്ലോ പോയത്. അപ്പൊ എന്റെ ബാഗിനകത്താണ് ഈ പാസ്പോർട്ടെല്ലാം വെച്ചിരുന്നത്. ഒരു നമ്മൾ പുറത്ത് കയ്യിലെടുത്ത് പോകുന്നൊരു ബാഗുണ്ട്, അതിനകത്തേക്ക് പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് മുമ്പേ മറ്റൊരാൾ വന്നിരുന്നു. അപ്പൊ മോനോട് ഞാൻ പറഞ്ഞു പുള്ളി കുറച്ച് പൈസ കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഇവൻ പൈസ എടുത്ത് കൊടുത്തിട്ട് ഇവൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ പേഴ്സ് എടുത്തിട്ട് സാധാരണഗതിയിൽ എവിടെയെങ്കിലും വെക്കുക, ഞാനാണ് എവിടെയെങ്കിലും വെച്ചിട്ട് പോകാൻ. ഇവനെന്ത് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് എടുത്തിട്ട് എന്റെ ബാഗിന്റെ സൈഡിൽ കൊണ്ടുവച്ചു കബോർഡ്. അപ്പൊ അത് എടുത്ത് ഈ ബാഗിനകത്തേക്ക് ഇട്ട് ഈ ഡോക്യുമെന്റ്സും എടുത്ത് ശിവ മമ്മിയെ വിളിച്ചോണ്ട് മുമ്പോട്ട് കയറി. പപ്പായോട് വരാൻ പറഞ്ഞു, അത്യാവശ്യം തുണി അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാൻ പറഞ്ഞു. കാരണം വീടിനകത്ത് അപ്പം ബെഡ്റൂമിനകത്ത് മുട്ടറ്റം വെള്ളമായി. അത് വെള്ളം വെറുതെ കയറുകയല്ല, ഭയങ്കര സ്പീഡിലാണ് അടിച്ചു കയറുക. പപ്പായും പിന്നെ ഡയബറ്റിക്സ് ഒക്കെ ഉള്ള ഒരാളാണ്, സുഖത്താണ്. പപ്പായും മമ്മിയും കൂടെ ശിവ പിടിച്ച് മുകളോട്ട് കയറി. അപ്പോഴും നമ്മുടെ വിചാരം അപ്പം പറഞ്ഞു മോനെ അത് ഇപ്പം കുറച്ചധികം കൂടുതലും കയറുമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം അനിയനോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യും, സ്റ്റൗവും അരിയും വല്ലതും ഉണ്ടെങ്കിൽ എടുക്കാം, സിലിണ്ടറും എടുക്കാം, നാളെ അതാ വെള്ളം ഇറങ്ങിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കണം ഓക്കെ എന്ന് പറഞ്ഞു. ഞങ്ങൾ വേഗം കിച്ചണിലോട്ട് പോയി, കിച്ചണിൻ്റെ ഡോറ് തുറന്നിട്ടു, കാരണം വെള്ളം കയറിയിട്ടല്ലോ ബരക്ഷ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കിച്ചണിൻ്റെ ഡോറ് തുറന്നിട്ടു. അപ്പോൾ ഈ തുറന്നു വിട്ടതായി വീടിനകത്ത് കയറി വന്ന സാധനം വീടിനകത്തു നിന്ന് വെള്ളം വരുന്നുണ്ടാവും, പുറത്തേക്കാണ് ചാടിപ്പോയി. അകത്ത് കയറിയിട്ട് പുള്ളി പുറത്തേക്കാണ് ചാടിപ്പോയി, പിന്നെ വീടിനകത്തേക്ക് കയറില്ല. പിന്നെ അതിനെ പിടിക്കാൻ തന്നെ എനിക്ക് മനസ്സിലായി നമ്മുടെ ജീവൻ കൂടെ നഷ്ടത്തിലാവുന്ന ഒരാളാണ്. പിന്നെ ഇവർ പറഞ്ഞു മറ്റേനെ തുറന്നു വിടാൻ വേണ്ടി നിൽക്കണ്ട, കയറിപ്പോലെ എന്ന് പറയും. അപ്പോഴത്തേക്കും ഞാൻ ഇപ്പം അത്യാവശ്യം സാധനം എടുക്കാൻ പറ്റുന്ന എനിക്കൊരു കുക്കർ എൻ്റെ കയ്യിൽ കിട്ടി, ഒരു ചെറിയൊരു കുക്കർ. കാരണം പപ്പായും മമ്മയും തന്നെ ഉള്ളതുകൊണ്ട് അവർ വീട്ടിൽ ചെറിയൊരു കുക്കറായിരുന്നു. എത്ര ലിറ്റർ ഉള്ളു ഷിബാദ്? രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ചെറിയ കുക്കർ, കാരണം അവർ രണ്ടുപേരും തന്നെ. അത് കയ്യിൽ കിട്ടി. പിന്നെ ഗ്യാസിന്റെ സിലിണ്ടർ എന്റെ അനിയൻ എന്നെക്കാളും കുറച്ചുകൂടെ തടിയും ഹൈറ്റൊക്കെ ഉള്ളതാണ്. ഉള്ളി സിലിണ്ടർ ഫുൾ സിലിണ്ടർ ഉള്ളത് തുളയെ എടുത്ത് വെച്ചു. ഞാനീ പിന്നെ ഇത് ഒരു കുക്കറും എടുത്തു. പിന്നെ നമുക്ക് പിന്നെ കുക്കിംഗ് റേഞ്ചിന് ഉണ്ടായിരുന്നു, മറ്റേ ഇതും ഉണ്ടായിരുന്നു, സ്റ്റൗ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ അതിനിടയ്ക്ക് അപ്പുറത്തെ വീട്ടിൽ അവധിക്ക് ചെല്ലുമ്പം നമ്മുടെ വീട്ടിൽ താമസിക്കണമെന്നൊരു ആഗ്രഹം തോന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ താമസിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ ഒരു ചെറിയ സ്റ്റൗ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതെടുത്തു, ആ സ്റ്റൗ എടുത്തു, ഈ പിന്നെ നമ്മുടെ പിന്നെ ഗ്യാസ് സിലിണ്ടർ എടുത്തു, ഈ പിന്നെ ഒന്ന് രണ്ട് പാത്രങ്ങളും ഇതും കയ്യിൽ കിട്ടി. അതുമായിട്ട് മുകളിൽ കയറിപ്പോ വന്ന വഴിക്ക് ഞാൻ കണ്ടു രണ്ട് കുറച്ചരി ഒരു പാത്രത്തിൽ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു പാത്രം. അതെടുത്തു, അതിനടുത്ത് തന്നെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു പയറും അങ്ങനെ എന്തോ ഒന്ന് രണ്ട് കിഴങ്ങോ ഉള്ളിയോ അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ എൻ്റെ കൈ കിട്ടി. അതെടുത്ത് ഞാൻ സ്റ്റെപ്പേ വഴി മുകളിലോട്ട് കയറി മുകളിൽ കൊണ്ടുവച്ചു. തിരിച്ച് ഇനി എന്തെങ്കിലും എടുക്കാമെന്ന് എഴുതി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഈ വെള്ളത്തിൻ്റെ ഇത് വഴുക്കൽ കാരണം ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ സ്റ്റെപ്പേ നിന്ന് മുകളിൽ നിന്ന് വീണു. വീണിട്ട് നേരെ താഴെ വെള്ളത്തിനകത്തേക്കാണ് കുഞ്ഞുങ്ങളും മുകളിലുണ്ട്. ശിവ പറഞ്ഞു ഇനി യാതൊരു കാരണത്തിനും താഴേക്ക് ഇറങ്ങണം. അപ്പൊ താഴേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് അറിയില്ല എന്തൊക്കെ ഇഴജന്തുക്കളാണ്, എന്തൊക്കെ ശബ്ദങ്ങളൊക്കെ ഇതിനകത്ത് കേൾക്കുന്നുണ്ട്. അപ്പം ഇനി അങ്ങനത്തെ കയറണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ വെള്ളം അടിച്ച് കയറിയിട്ട് ഡോറ് തുറക്കുക, തുറന്നിട്ട് നമ്മുടെ പിന്നെ ഞങ്ങൾക്ക് കിച്ചണിന്റെ സൈഡിൽ ഒരു സ്റ്റോർ റൂം ഉണ്ട്, ആ സ്റ്റോർ റൂമിന്റെ ഡോറ് പൊളിഞ്ഞു.
സൈഡിലേക്ക് പൊളിഞ്ഞു പോകണം. അപ്പം ഞങ്ങളുടെ വിചാരം ഇത് എന്താ പൊളിയെന്ന് അറിയുന്നില്ല, ബിൽഡിംഗ് ആണോ പൊളിയുന്നത്. വേഗം മുകളിൽ കയറി. അപ്പൊ നമുക്ക് അത്ര പാനിക്ക് ഒന്നും ആകുന്നില്ല, കാരണം ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം താഴെയുണ്ടെന്നല്ലേ ഉള്ളൂ, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. ഈ വെള്ളം കയറിക്കൊണ്ടിരുന്ന സമയത്ത്, ഇങ്ങനെ കയറി വരുന്ന സമയത്ത് അനിയൊരു കാര്യം ചെയ്തു. അവൻ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കാർപ്പുറത്ത് തൊട്ട് അപ്പുറത്താണ് കിണർ. അപ്പൊ അവൻ ചെന്ന് കിണറിൽ നിന്ന് ഞങ്ങളോട് പറഞ്ഞു അത്യാവശ്യം വെള്ളം കുടിക്കാൻ നമുക്ക് എടുക്കാന്ന് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ അതിങ്ങനെ കോരി എടുക്കാതെ ആ ലെവലിലെത്തി വെള്ളം അത് കയറുന്നു. രണ്ടോ മൂന്നോ ബക്കറ്റ്, ചെറിയ ബക്കറ്റ് വേണം, കാരണം വീട്ടിലധികം പാത്രങ്ങളൊന്നും, നമ്മുടെ നാട്ടിലൊന്നും വീട്ടിലധികം പാത്രങ്ങളൊന്നും വലിയ പാത്രങ്ങളൊന്നും വെക്കാം. ഒന്ന് രണ്ടെണ്ണം എടുത്ത് ഞങ്ങൾ മുകളിലേക്ക് കയറി, മുകളിലേക്ക് പിന്നെ താഴെ കറങ്ങാൻ പറ്റില്ല. രാത്രി അവിടെ ഇരുന്നു. അപ്പൊ കയ്യിലിരിക്കുന്ന ലൈറ്റൊക്കെ ഫുൾ ടൈം അടിച്ചു നോക്കുക, വെള്ളം കയറുന്നുണ്ടോ. എന്നാൽ നാളത്തേക്ക് ഇത് ആവശ്യമുണ്ട്, നാളത്തേക്ക് വെക്കണം, അങ്ങനെ ഒരു ചിന്ത മനസ്സിലായി. അപ്പൊ നാളെ കുഴപ്പമില്ലല്ലോ എന്നുള്ളതിന്. അന്ന് രാത്രി ഞങ്ങളൊക്കെ അവിടെ ഇരുന്നു, കുഞ്ഞുങ്ങൾ പോയി കിടന്നു. അത്ര വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. പിറ്റേ ദിവസം രാവിലെ ചായ അണത്താമെന്ന് പറഞ്ഞാൽ ഒക്കെ നമുക്ക് നോക്കാം, പതുക്കെ തുടങ്ങാമെന്നുള്ള പരിപാടി. മുകളിൽ തന്നെ സ്ഥലമുണ്ട്, മുകളിൽ ഒരു താഴത്തെ അതുപോലത്തെ അതേ ലെവലിലാണ് മുകളിലും പണിതേക്കുന്നത്. എന്നാൽ നമുക്ക് ഹോളിലേക്ക് ഒരു ടേബിളൊക്കെ വലിച്ചിട്ട് സ്റ്റൗവൊക്കെ കൊണ്ട് വെച്ച് നോക്കിയപ്പോൾ തീപ്പെട്ടിയില്ല, ലൈറ്ററും ഇല്ല. അന്നേരമാണ് ഈ ഒരു സാധനം എടുത്തിട്ടില്ലെന്നറിയാം. താഴേക്ക് ഇനി ഇറങ്ങാനും പറ്റില്ല, കാരണം താഴെ ഓൾമോസ്റ്റ് നമ്മുടെ ഒരാൾ ലെവൽ വെള്ളം താഴെ നാലഞ്ച് സ്റ്റെപ്പ് വരെ പൊങ്ങി. അങ്ങ് എയ്റ്റ് എട്ടെണ്ണം ഉണ്ട് മുകളിലേക്ക്, അതിൽ നാലാമത്തെ ലെവൽ വരെ എത്തി. അതായത് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ ഒന്നുകിൽ തെന്നി വീഴും, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല എന്നുള്ള സ്ഥിതിയിലാണ്. വെള്ളം നല്ല ലെവലുണ്ട്, അപ്പൊ ഇറങ്ങി പോകാനും പറ്റില്ല. പിന്നെ അവിടെയൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടു മാസം മുമ്പ് ഞാൻ ഫെബ്രുവരി പോയിരുന്നു. ആ സമയത്ത് കറണ്ട് പോയപ്പോൾ ഉച്ച ചെറിയൊരു മെഴുതിരി ഒരു തീപ്പെട്ടിയും കിട്ടി. തീപ്പെട്ടി എടുത്തേക്ക് വേണ്ടത് മൂന്ന് പുള്ളിയുണ്ട്, ആകെ മൂന്ന് പുള്ളിയേ ഉള്ളൂ. അപ്പൊ ഇത് കത്തിച്ചു കത്തിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അതിന്റെ അപകടം മനസ്സിലായത്. കാരണം നമ്മൾ ഇനി തീപ്പെട്ടിക്കൊണ്ട് തീർന്നാൽ എന്ത് ചെയ്യും, എന്തുകൊണ്ട് കത്തിക്കും, ലൈറ്റർ ഇല്ല. അപ്പൊ അമ്മ ഒരു ഉപായം പറഞ്ഞു, എന്ന കാര്യം ചെയ്യും, അവിടെ നമുക്ക് കുറച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഈ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണയൊക്കെ നമ്മൾ തന്നെ ആട്ടിയെടുക്കുക. നമുക്ക് കുറെ തെങ്ങ് തോട്ടമൊക്കെ ഉള്ളത്. അപ്പൊ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മുകളില്, പുറത്ത് മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മുകളിൽ അത് വെക്കുക, മമ്മി സൂക്ഷിച്ചു വെക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പം അപ്പൊ അവിടെ കാരണം കൊത്ത കുറെ പണിക്കാരൊക്കെ വരുന്നത് കാരണം ഇതെടുത്ത് മുകളിൽ കൊണ്ടുവന്നു. അപ്പൊ അത് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അപ്പൊ അതെടുത്തൊരു സ്റ്റീൽ പാത്രത്തിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒരു തിരി, നമ്മളെ അമ്പലത്തിലൊക്കെ തിരി കത്തിക്കുന്നത്, അത് നമ്മുടെ ഞങ്ങളുടെ ചുറ്റുപാടൊക്കെ അമ്പലമുണ്ട്, നമുക്ക് അത് വേഗം ഓർമ്മ വന്നു. അപ്പൊ അതിനകത്തേക്ക് ഇട്ട് തിരി കത്തിച്ച് വെച്ചു. തിരി കത്തിച്ച് ആ തിരിയായിരുന്നു ഒരു തരത്തിൽ പറഞ്ഞാൽ ഞങ്ങളുടെ പ്രതീക്ഷയുടെ വെളിച്ചവും ഞങ്ങളെ ഈ രണ്ട് മൂന്ന് ദിവസം ഭക്ഷണം പാചകം ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള തീയായിട്ട് ഉപയോഗിച്ചതൊക്കെ ഇതാണ്. കാരണം ഈ മൂന്ന് തീപ്പെട്ടിക്കുള്ളിൽ തീർന്നു, വേറെ തീപ്പെട്ടി കിട്ടി എല്ലാം നനഞ്ഞ സാധനമാണ്. കാരണം തീപ്പെട്ടി ഉപയോഗിക്കുന്നില്ല വീടുകളിൽ നിന്ന്, നമ്മളാരും സിഗരറ്റ് വലിക്കുകയോ ഒന്നും ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പൊ അവിടത്തും തീപ്പെട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇത് കത്തിച്ചു വെച്ചോണ്ട് അപ്പൊ രാത്രിയിൽ പിന്നെ പിരസം രാവിലെ അത് വെച്ചുകഴിഞ്ഞാൽ വ്യാഴാഴ്ച രാവിലെ അല്ലേ ശുഭം. അപ്പൊ നമുക്ക് അത്ര ഇതാകുന്നില്ല. വ്യാഴാഴ്ച ഒരു ഉച്ചയായപ്പോഴത്തേക്ക് ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നേരമാണ് നോക്കുമ്പോൾ ഒറ്റയാടെ ഫോൺ വർക്ക് ചെയ്യുന്നില്ല, കാരണം എല്ലാത്തിൻ്റെയും ബാറ്ററി ഡൗൺ, എല്ലാത്തിൻ്റെയും ബാറ്ററി ഡൗൺ. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ നെറ്റ്വർക്കും പോയി, ഇല്ലാത്തതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചാർജ് ഉള്ളാതെ ഒന്നോ രണ്ടോ പോയിന്റ് ഉള്ളത് പോലും ഒറ്റ നെറ്റ്വർക്ക് കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. എൻ്റെയാണ് പെൻസിലാത്തിന് ഞാൻ റോമിംഗ് എടുത്തിട്ടാണ് പോയത്, അപ്പോൾ അത് കിട്ടുന്നില്ല, ഒരു നെറ്റ്വർക്കും ഇല്ല. ഓക്കെ. അപ്പം ഇപ്പം എല്ലാവരുടെയും കയ്യിൽ ഇരിക്കുന്നത് സ്മാർട്ട് ഫോൺ ആണല്ലോ, ഒത്തിരി കുറേ ആപ്ലിക്കേഷനാണ് ബാറ്ററി വേഗം തീരുകയും ചെയ്യും. ഒരു ഫോണില്ല. അന്നേരമാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് പുറം ലോകവുമായിട്ട് നമുക്കിനി ബന്ധപ്പെടാൻ പറ്റുന്നില്ല. ഓക്കെ. അന്നേരം പുറത്തിറങ്ങി ഞങ്ങൾ ഇരിക്കുകയാണ്. തൊട്ടപ്പുറത്തെ സ്കൂളിൽ, ഞങ്ങളുടെ തൊട്ടപ്പുറത്തായിരുന്നു കുറേ ആളുകൾ താമസിച്ചിരുന്ന ഒരു റെസ്ക്യൂ ക്യാമ്പ്. അവിടെ വെള്ളം കയറിയിട്ട് ഇവിടെ ആ ആളുകളെല്ലാം കൂടെ തൊട്ട ഓപ്പോസിറ്റ് സൈഡിലുള്ള വീട്ടിലേക്ക് പോകുന്നതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരുന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പം വെള്ളം ഇങ്ങനെ കയറി വരിക. ആ രാത്രി കയറിയ വെള്ളം ഒരു കയറിന് ഒരു കുറവ് വന്നിട്ടില്ല, വേഗം കയറി ഇറങ്ങുകയല്ല, അതിങ്ങനെ പൊങ്ങിക്കൊണ്ടേയിരിക്കുക. ഓക്കെ. പൊങ്ങിക്കൊണ്ട് ഇരുന്നിട്ട് അത് ഞങ്ങൾ വ്യാഴാഴ്ച ഞങ്ങളിരുന്ന് ഇങ്ങനെ നോക്കും ഗേറ്റിൻ്റെ ഇതിൽ, നമ്മൾ മതിലിൽ ഇങ്ങനെ ഓരോ കള്ളിയും മറിയുന്ന ഓരോ മണിക്കൂർ കൊണ്ട് ഓരോ അടി വെച്ച് കയറുക. അപ്പം കുറച്ചേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പേടിയായിരുന്നു. രാത്രി ആകുമ്പോഴത്തേക്കും കയറി മുകളിൽ വന്നാൽ നമ്മളിനി എങ്ങോട്ട് പോകും. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റെയർ കേസ് ഉണ്ട് നമുക്ക് ടെറസിലേക്ക് പോകാൻ, ഒരു മൂന്നാം നിലയുടെ ഹൈറ്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ പോയി നോക്കി നമുക്ക് കയറാൻ പറ്റും. അപ്പം അവിടെ ചെല്ലുമ്പോഴാണ് അതിൻ്റെ പരിസ്ഥിതി, ഇതൊക്കെ അടന്നിരിക്കുകയാണ്, വെള്ളം ഇറങ്ങി കാലം വർഷങ്ങളായിട്ട് വെള്ളം ഇറങ്ങി ഇത് അടർന്നിരിക്കുകയാണ്. ഇവർ ആരോടും നമുക്ക് തിരിച്ചിറങ്ങി ഞങ്ങൾ ആരോടും പറഞ്ഞില്ല ഇത് അടർന്നിരിക്കുകയാണ്, കാരണം പേടിപ്പിക്കണ്ടല്ലോ. തിരിച്ച് വീണ്ടും താഴെ ഇറങ്ങി എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഇവർ കഞ്ഞി വെച്ച് എല്ലാവർക്കും കൊടുത്തു. വ്യാഴാഴ്ച ദിവസം കുഴപ്പമില്ലാതെ കഞ്ഞി വെച്ചു എല്ലാവർക്കും കൊടുത്തു. വെറും കഞ്ഞി മാത്രം, കഞ്ഞി
ഇവൻ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് അച്ചാർ എൻ്റെ അനിയൻ കൊണ്ടുവന്നിരുന്നു, മാങ്ങ അച്ചാർ. അപ്പോൾ അതും കഞ്ഞിയും കൂടെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അത് രണ്ടു നേരം കഴിച്ചു അല്ലേ, രണ്ടു നേരം കഴിച്ചു. കാരണം നമുക്ക് ഈ അരി തീരുന്നു എന്നുള്ള ചിന്ത വരുന്നില്ലല്ലോ, നാളെ ഇറങ്ങാന്നുള്ളതാണ്. രാത്രി വ്യാഴാഴ്ച രാത്രി ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പേടിയായി തുടങ്ങി. കാരണം വെള്ളത്തിൻ്റെ ശക്തി കൂടി, ഓക്കെ, ശക്തി കൂടി. വീടിനകത്ത് ശബ്ദങ്ങൾ കേട്ടു തുടങ്ങി. ഓക്കെ, അത് ഫർണിച്ചർ മറിഞ്ഞ് വീഴുന്നതാണോ, കതക് പൊളിയുന്നതാണോ, വിൻഡോ അടഞ്ഞ് പൊട്ടുന്നതാണോ, ഇതൊന്നും നമുക്കറിയാം, മനസ്സിലാവുന്നില്ല. അപ്പം പിറ്റേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം വെള്ളിയാഴ്ച രാത്രി മൊത്തം ഉറങ്ങാതിരുന്നപ്പോഴത്തേക്ക് എല്ലാവരും ഡൗണായി. ഓക്കെ, കാരണം പുറമേക്ക് ആരെയും വിളിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ മെയിൻ പ്രശ്നം ആരെയും വിളിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇതിങ്ങനെ പോയി. അന്ന് ദിവസം കഴിഞ്ഞ് രാത്രി മൊത്തം ഇരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ഭക്ഷണം തീർന്നു, വെള്ളം തീർന്നു. പിന്നെ മഴ പെയ്യണ ആദ്യം മഴ പെയ്താൽ നമുക്ക് ആദ്യമാണ് വെള്ളം കയറും. മഴ പെയ്യണമെന്ന് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെള്ളം കൊടുക്കാൻ വേണ്ടി. വെള്ളിയാഴ്ച ദിവസം ഈവനിങ് ആയപ്പോഴത്തേക്ക് രക്ഷപ്പെടുന്നുള്ള പ്രദേശം മുഴുവൻ പോയി. കാരണം ഒരു മനുഷ്യരുമായിട്ട് കോണ്ടാക്ട് ഇല്ല, ആരും വരുന്നില്ല, ആരും വിളിക്കുന്നില്ല. അങ്ങനെ ഇരുന്നു, അങ്ങനെ ഇരുന്നു. വെള്ളിയാഴ്ച ദിവസം രാത്രി ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചു, ഭക്ഷണം കഴിച്ചു. മോളിനോട് ചോദിച്ചു, ഡാഡി നമ്മൾ മരിക്കാൻ പോവാണ്. അപ്പം അനിയൻ്റെ മോന് അവനോട് ചോദിച്ചു, നമ്മൾ നാളെ ജീവിക്കുമോ എന്ന് ചോദിച്ചു. ഓക്കെ, ഇത്ര ആയപ്പോഴത്തേക്ക് ഞാൻ തകർന്നു പോയി. കാരണം സംസാരങ്ങൾ മൊത്തം ഇങ്ങനെയുള്ള 12 പേരുടെ ഉത്തരവാദിത്തം എൻ്റെ ഷോൾഡറിലായി. അപ്പം എനിക്ക് വലിയ കുറ്റബോധവും, വീട്ടിൽ പോകാനും നോക്കി അവരെ അഞ്ചു പേരെ ഞാൻ പിടിച്ചു നിർത്തി പിടിച്ചു നിർത്തി. വേണ്ടാത്ത ചിന്തകളൊക്കെ വരാൻ തുടങ്ങി. നാളെ നമ്മൾ എത്തിക്കില്ല എന്നുള്ള ചിന്തയായി. അപ്പം അങ്ങനെയുള്ള ചിന്തകൾ പരസ്പരമായി കഴിഞ്ഞപ്പം എല്ലാവരും ഓരോ കോണിലേക്ക് നീങ്ങി തുടങ്ങി. പരസ്പരം മിണ്ടാട്ടമില്ലാതായി. കാരണം പരസ്പരം പിണക്കം ഒന്നുമല്ല, പക്ഷെ മിണ്ടാനുള്ള ശേഷി ആർക്കും ഇല്ലാന്ന്. എല്ലാവരും കുഞ്ഞുങ്ങളൊരു മുകളിൽ, എല്ലാവരും ഓരോ മൂലയ്ക്ക്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായത്? രാത്രിയില് ഞങ്ങൾ രാത്രി നേരം വിളിക്കാൻ സാധ്യത കുറവാണ് എന്നായിരുന്നു പറഞ്ഞു. പിറ്റേ അന്ന് രാത്രി ഞങ്ങളെല്ലാം കൂടെ കൈ കോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു, ദൈവം ഞങ്ങളെ രക്ഷിക്കണം. കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ, ഞാൻ പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ജസ്റ്റ് ഇത്ര പ്രായമായിട്ടേ ഉള്ളൂ, എനിക്കും ഇത്ര പ്രായമായിട്ടേ ഉള്ളൂ. കുറച്ച് നാളും കൂടെ ഈ ലോകത്ത് ജീവിക്കണം എന്നൊരു താല്പര്യമുണ്ട്. അങ്ങക്ക് ഹിതമാണെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടി ഒരു ആയുസ് നീട്ടിത്തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് സത്യത്തിൽ. അന്ന് ഇത് കഴിഞ്ഞ് കിടന്നു. അന്ന് രാത്രി കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഫാദറിന് എഴുന്നേറ്റ് വന്നു. എന്നിട്ട് കഴിഞ്ഞിട്ടും പുള്ളിയുടെ കയ്യിൽ അമ്മേ ഒരു നോക്കിയാടെ ഒരു ഫോണുണ്ട്, അതായത് പഴയ നോക്കിയാടെ ഫോണുണ്ട്, മനസ്സിലായി. അത് നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫാദറിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അപ്പോൾ അത് എടുത്തു വന്നിട്ട് പറഞ്ഞു. അപ്പോൾ അതൊന്നും ഞങ്ങൾ ഓൺ ചെയ്ത് നോക്കി. അപ്പോൾ അതിനകത്ത് ചെറിയ ചാർജുണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ ലാപ്ടോപ്പ്, അപ്പോൾ തപ്പിയവൻ ലാപ്ടോപ്പ് കിട്ടി, ലാപ്ടോപ്പിലേക്ക് ചാർജ് ചെയ്തപ്പോൾ അതിൻ്റെ കുറച്ച് ചാർജ് കയറി. അപ്പോൾ ആരോ ക്യൂ ആ സമയത്താണ് ഈ യു എ ഇവിടെ ദുബായിലുണ്ട്, ഷാർജയിലുണ്ട് എൻ്റെ ബ്രദറിനോ, ഇവരെല്ലാ നമ്പരും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ പുള്ളിക്കറിയാം, പിന്നെ ഇവിടെ ഫാദർ വർഷങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണെന്ന് മനസ്സിലായത്. ഇതേ ഇങ്ങനെ ടച്ച്, ഇത് എപ്പോഴും റിങ് ചെയ്തു റിങ് ചെയ്തപ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ട് റോജിൻ പൈനുമോട് എന്ന് പറഞ്ഞിട്ട്, റോജിൻ ഇത് ഈ നമ്പർ വിട്ടുകൊണ്ട് ഫേസ്ബുക്കിൽ ലൈവ് അപ്ഡേറ്റ് കൊടുത്ത് ഇവർ കുടുങ്ങി കിടക്കുന്ന ഇവരെ രക്ഷിക്കണം. എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂർ കൊണ്ട് 2000 പേരെ കൊണ്ട് അത് ഷെയർ പോകും. 10,000 ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ടല്ലേ. അതിങ്ങനെ ഷെയർ പോയപ്പോഴത്തേക്ക് എനിക്ക് വിളി കോൾ വന്നു, ഈ ഫോണിനകത്തേക്ക് കോൾ വന്നു. എന്നെ അറിയാത്ത ഒരാൾ എനിക്ക് സൗദിയിൽ നിന്നോ ദുബായിൽ നിന്നോ കണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കാം. ഇത് നടക്കുന്നത് മൂന്നാം ദിവസം രാത്രിയല്ല, വെള്ളിയാഴ്ച ഒരു വെളുപ്പായപ്പോഴാണ്. അപ്പോൾ നമുക്ക് ഏകദേശം രക്ഷപ്പെടും എന്നൊരു തോന്നൽ ഉള്ളിൽ വന്നു. പിന്നെ നിങ്ങൾ വിളിച്ച് പറയാം, ആരെക്കാരെ വിളിക്കാനുള്ള നമ്പരാണ് ഇവർ തരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് അതിനകത്ത് ഔട്ട് ഗോയിങ് കോൾ ഇല്ല, കാരണം ഇത് ഉപയോഗിക്കാതെ കിടന്ന ഫോൺ, ഔട്ട് ഗോയിങ് കോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ മോനെ ഒരാൾ വിളിച്ചിട്ട് മോനെ ഫോൺ എടുത്തത്. അപ്പോൾ ഞങ്ങളെ ഇതിനകത്ത് ഞങ്ങൾക്ക് പുറത്തേക്ക് വിളിക്കാൻ പറ്റുന്നില്ല. പുള്ളിക്കപ്പോൾ കാര്യം മനസ്സിലായി, അദ്ദേഹം നമ്മളെ കണ്ടിട്ട് പോലും ഇല്ല. അവിടെ നിന്ന് സൗദി നിന്നോ ദുബായ് നിന്നോ കൊണ്ടാണ്, ഇവിടുന്ന് സൗദി നിന്നല്ലേ അത് റീചാർജ് ചെയ്തത്, ഫോൺ റീചാർജ് ചെയ്തു. അടുത്ത കോൾ ദുബായിൽ നിന്ന് വന്ന്, അവരും റീചാർജ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്തേക്ക് വിളിക്കാമോ, വിളിക്കാനുള്ള ആക്സസ് ആയി. പിന്നെ ആൾക്കാരെ വിളിച്ചു. അന്ന് രാത്രി വേറെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഡോക്ടർ സ്റ്റാൻലി എന്ന് പറഞ്ഞിട്ട്, പുള്ളി കൊൽക്കട്ടയിൽ ഇരുന്നിട്ടാണ് ഈ ഡിസാസ്റ്റർ മാനേജ് ഇവരെ വിളിക്കുന്നത്, റെസ്ക്യൂ ടീമിനെ വിളിച്ചിട്ട് ഞങ്ങളുടെ നമ്പർ കൊടുക്കുക. ഓക്കെ, അങ്ങനെ രാത്രി ഉറങ്ങാതെ നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു ഇച്ചിരി ആശ്വാസം, കാരണം ഈ ഫോണ് ഉണ്ടല്ലോ നമുക്ക്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് ഫുഡില്ല, വെള്ളമില്ല, ഒന്നുമില്ല. മഴ പെയ്തതുകൊണ്ട് മഴവെള്ളം എടുത്ത് അരിച്ചു കുടിച്ച് പിള്ളേർക്കും കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ ആയപ്പം ഹെലികോപ്റ്റർ വരുന്ന സൗണ്ട് കേട്ടു. ഞങ്ങളും അവിടെ ഇവിടെ ഇതൊക്കെ കാണിച്ചു, ഹെലികോപ്റ്റർ നിർത്തിയില്ല, ഞങ്ങളെ കണ്ടില്ല, ഞങ്ങളെ കണ്ടില്ല. അവർ പറയുന്നു നിങ്ങളുടെ പിന്നെ ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ, അതായത് ഗൂഗിൾ ഇവിടെ പഴയ നോക്കി അയക്കാൻ പറ്റിയില്ല,
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പിന്നെയും നമ്മുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഫിഷിംഗ് ബോട്ട് പോയി, അവരെ കൈകാട്ടി പിടിച്ച് അവർ നിർത്തിയില്ല. അവിടെ കുഴപ്പമില്ല, അത് ഫുള്ളായിരുന്നു. അവരതോട്ട് പോയി. അത് കഴിഞ്ഞ് കണ്ടു, അവർ കണ്ടു പോയി, നിർത്താൻ പറ്റില്ല. അവർ പോയി, അവരൊന്നും പറഞ്ഞില്ല. അപ്പൊ പറഞ്ഞു പുറകെ ഫുഡ് വരും എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഫുഡല്ല വേണ്ട, ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തു, ഫുഡ് ഞങ്ങൾക്ക് വേണ്ട, ഒന്ന് രക്ഷപ്പെടുത്തി തരുമോ. പിന്നെ ഞങ്ങൾ ചോദിച്ചു ഒരാളെയെങ്കിലും രക്ഷപ്പെടുത്തു. അവർ പോയ സ്ഥലമില്ല. ഒരു രണ്ട് മണിക്കൂർ മറ്റൊരു ഫിഷിംഗ് ബോട്ട് അവര് പോയിട്ട് ഞങ്ങളുടെ കരച്ചിൽ കണ്ടിട്ട് അവർ തിരിച്ചു വന്നു. അവർ കടന്നു പോയതാണ്, പക്ഷെ തിരിച്ചു തിരിച്ചിട്ട് എന്ന് പറഞ്ഞു ഞങ്ങൾ പോയിട്ട് വരാണ്. അപ്പം ഞങ്ങൾ കുറച്ച് വെറുതെ പറഞ്ഞു. പക്ഷെ ടു അവേഴ്സ് കഴിഞ്ഞപ്പം ഈ സഹോദരങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നു മത്സ്യത്തൊഴിലാളികളായിരുന്നു. മത്സ്യത്തൊഴിലാളികളാണ്. അവരുടെ മുഖം ഇപ്പോഴും ഞങ്ങളുടെ നമ്മുടെ മുമ്പിലുണ്ട്. അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ 10 പേരെ, ഞങ്ങൾ 12 പേരുണ്ട്, 10 പേരെ ഞങ്ങൾ രക്ഷപ്പെടുത്താം. അപ്പോൾ പപ്പായും മമ്മയും പറഞ്ഞു മമ്മിക്ക് വെള്ളത്തിലിറങ്ങാൻ ചിലപ്പോൾ ഇൻഫെക്ഷൻ ആണ്, ഞങ്ങൾ അടുത്ത ബോട്ടിൽ. എന്നിട്ട് അത് പറഞ്ഞു അടുത്ത ബോട്ടിൽ വന്ന് പപ്പായും മമ്മയും കൊണ്ടുവന്ന് നിങ്ങളിപ്പോൾ കയറുകയാണ്. എന്നിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇത്ര വെള്ളമുണ്ട് വീടിനകത്ത്. അപ്പോൾ ഞങ്ങൾ ബാഗെടുത്തു, എൻ്റെ ഈ ബാഗെടുത്തു, പിന്നെ പാസ്പോർട്ടും പേഴ്സും ഉള്ള ബാഗെടുത്തു. താഴേക്ക് ഇറങ്ങി അപ്പോൾ പേടിയാണ് വെള്ളത്തിൽ ഇറങ്ങിയവരൊക്കെ. ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് അവർ പറഞ്ഞ ആദ്യത്തെ വാചക ഇതാ, അത് വിറച്ചാൽ നിൽക്കുന്ന ഈ തണുപ്പത്ത്, നിങ്ങൾ പേടിക്കേണ്ട, ഞങ്ങൾ മരിച്ചാലും നിങ്ങളെ ഞങ്ങൾ സുരക്ഷിതമായ കാര്യങ്ങൾ. വാക്കുകളില്ല, അവരാണ് റിയൽ ഹീറോസ്. ഇവർ ഞങ്ങളെ കൊണ്ടുപോയി. കൊണ്ടുവന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഇതിനകത്ത് തന്നെ പുറത്തേക്ക് നോക്കരുത്, തല കുമ്പിട്ടിരിക്കുക. അങ്ങ് ചെന്നപ്പോൾ പറഞ്ഞു അവിടെ എവിടെയോ ബോഡി ഒഴുകി നടക്കുന്ന കണ്ടതുകൊണ്ടാണ് നിങ്ങൾ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് അങ്ങനെ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ഫോൺ നമ്പർ ചോദിച്ചു, നിങ്ങളുടെ പേര് ചോദിച്ചു. ആ മനുഷ്യനോട് പറഞ്ഞത് സഹോദരൻ നിങ്ങളോട് ഇത് പറയാൻ നിന്നാൽ എൻ്റെ 1 മിനിറ്റ് നഷ്ടപ്പെടും. ആ 1 മിനിറ്റിനുള്ളിൽ എനിക്ക് പോയാൽ ചിലപ്പോൾ ഒരാളെ രക്ഷിക്കാൻ പറ്റും. ദൈവം നിങ്ങളെ രക്ഷിച്ചല്ലോ, ഞാൻ കൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി എന്നിട്ട് അവരുടെ സ്ഥലം വിട്ടു. ഒരു നന്ദി വാക്ക് കേൾക്കാൻ തന്നില്ല, എൻ്റെ നമ്പർ തന്നില്ല. അവർക്ക് മനസ്സിലായി നമ്മൾ, ഞാൻ ദുബൈയിലേക്ക് വരുന്നു അറിയാം, നമ്മളൊന്നൊരു സഹായം പ്രതീക്ഷിച്ച് അവിടെ നിന്നില്ല. അവരാണ് റിയൽ ഹീറോസ്. ഗവൺമെൻറ് തരത്തിലുള്ള സഹായമൊക്കെ ഉണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ ഇവർ വന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ കാഷ്വാലിറ്റി ഇതൊന്നുമല്ല, ഭയങ്കരമായിട്ട് കൂടി. ഞങ്ങൾ ഉൾപ്പെടെ രക്ഷപ്പെടത്തില്ല, കാരണം ആ ബിൽഡിങ്ങിനകത്തു നിന്ന് രക്ഷപ്പെടില്ല. റിയൽ ഹീറോസ്, അത് മാനുഷിക മുഖം കണ്ടു. ഞാൻ പഠിച്ചൊരു പാഠം, നമ്മൾ തള്ളിക്കളയുന്നതാവും ചിലപ്പോൾ നമുക്ക് സഹായത്തിന് വരുന്നത്. നോക്കിയ ഫോൺ നമുക്ക് വേണ്ട, ഇപ്പം എനിക്ക് സ്മാർട്ട് ഫോൺ അത് വേണ്ട, പക്ഷേ അത് സഹായത്തിന്. മറ്റൊന്ന്, പലപ്പോഴും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത് എൻ്റെ ഈക്വൽ സ്റ്റാറ്റസ് ഉള്ള, എന്നെക്കാളും മുതിർന്ന ഒരാളെയാണ്. ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ പട്ടിണി കിടക്കാറുണ്ട് അവരുടെ സുനാമി വന്നപ്പോൾ, അല്ലെങ്കിൽ പിന്നെ ട്രോളി നിരോധന സമയത്ത്. ഞാൻ എത്രയോ പ്രാവശ്യം നാട്ടിൽ പോകാറുണ്ട്, 1 പ്രാവശ്യമെങ്കിലും പോയി നോക്കാറുണ്ടോ? ഇല്ല. ഞാൻ ഒരു പിന്നെ ബുദ്ധിമുട്ടിൽ വന്നപ്പോൾ അവരാ വന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്, രക്ഷിക്കാൻ വന്നിട്ടോ തിരിച്ചൊരു സഹായത്തിന് പോലും നിൽക്കാതെ അവർ ഭയ പറഞ്ഞു. ഒന്നും പ്രതീക്ഷിക്കാതെയാണ് രക്ഷപ്പെടുത്തിയത്, ഒന്നും പ്രതീക്ഷിക്കാതെ. റിയൽ ഹീറോസ്. അത് കഴിഞ്ഞ് പരുമല പള്ളിയിൽ അവരുടെ ഓട്ടോർത്തി പോയി. അവിടുന്ന് ഞാൻ കുറച്ച് ഭക്ഷണം കിട്ടി. ആ ഭക്ഷണത്തിൻ്റെ സ്വാദ് ഇതേവരെ നമ്മൾ കഴിച്ച എല്ലാ ഭക്ഷണത്തിനേക്കാളും സ്വാദാണ്. ഇനി തൊട്ട് ആ സ്വാദിൽ മറ്റൊരു ഭക്ഷണം കിട്ടാനും പോകുന്നില്ല. ദൈവത്തിന് നന്ദി, ഏറ്റവും കൂടുതൽ നന്ദി പറഞ്ഞു ദൈവത്തിന് നന്ദി. പിന്നെ യു എയിൽ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്ത റോജന് നന്ദി. റോജൻ ചേട്ടൻ എൻ്റെ അടുത്ത സുഹൃത്താണ്. ആണല്ലേ. പിന്നെ ഈ മത്സ്യത്തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾക്കും വാക്കുകളില്ല. സകുടുംബം അതിൻ്റെ ഞാനും തോന്നില്ല, കാരണം ഞാൻ ഈ സമയപരിമിതി മൂലം പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് നിർത്തിയതാണെന്ന് എനിക്കറിയാം. എന്തായാലും പ്രേക്ഷകരോട് ഒന്നേ പറയാനുള്ളൂ, ഈ കുടുംബം പോലെയുള്ള ആയിരങ്ങളാണ് ഈ പ്രളയ ദുരന്തത്തിൽ ഇതുപോലെ പെട്ടത്. നമ്മുടെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സഹോദരങ്ങൾ ഇപ്പോൾ പറഞ്ഞതുപോലെ റിയൽ ഹീറോസ് അവരാണ്. അതുപോലെ നമ്മുടെ മിലിറ്ററിയും നമ്മുടെ അവിടെയുള്ള റെസ്ക്യൂ ടീമും ഒക്കെ കൂടിയാണ് 10,000 ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നത്. ആ കുഞ്ഞുമോള് ചോദിച്ചതുപോലെ നാളെ നമ്മളൊക്കെ ഉണ്ടാവും എന്നുള്ള അവരൊറ്റ ചോദ്യം തകർത്ത് കളഞ്ഞു ജോജി ചേട്ടനെ, ജിജു അല്ലേ, ജിജു ചേട്ടനെ, ജിജി ചേട്ടനെ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഇന്നത്തെ സകുടുംബം ഇതുവരെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സകുടുംബത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സകുടുംബമായിരിക്കുമെന്നറിയാം. എന്തായാലും നിങ്ങൾക്കും നമ്മുടെ സകുടുംബത്തിൽ പങ്കെടുക്കാം. നമ്മുടെ NTV ടീമുമായിട്ട് NTV നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് സകുടുംബത്തിൽ പങ്കെടുക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. മോനെ മോളെ, ഇനി ടെൻഷനൊന്നും വേണ്ട, വളരെ ഹാപ്പി ആയിട്ടിരിക്കാം. കഴിഞ്ഞതൊക്കെ ഒരു ഇംഗ്ലീഷ് മൂവി കണ്ടതുപോലെ നമുക്ക് എടുക്കാം അല്ലേ, അങ്ങനെയല്ലേ? എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ, ശരി. താങ്ക് യു.